അന്തരിച്ച പ്രമുഖ സംവിധായകൻ ഐ വി ശശിക്ക് മമ്മൂട്ടിയിൽ നിന്നും മോഹൻലാലിൽ നിന്നും നേരിട്ട ദുരാനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ശ്രീകുമാരൻ നമ്പി. മമ്മൂട്ടിയും മോഹൻലാലും സൂപ്പർ താരങ്ങളായതിനു ശേഷമാണ് തനിക്ക് സിനിമയിൽ പാട്ടില്ലാതായതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഞാൻ പ്രശ്നമാണെന്നും നമുക്ക് പിള്ളേർ മതിയെന്ന നിലപാടുമാണ് ഇരുവരും സ്വീകരിച്ചത്. എന്റെ പാട്ട് മോശമായിട്ടോ തന്നോട് ദേഷ്യമുണ്ടായിട്ടോ ആയിരുന്നില്ല ഇരുവരും അത്തരത്തിൽ പെരുമാറിയത്. തങ്ങളെക്കാൾ താഴെ നിൽക്കുന്നവർ മതിയെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. മുന്നേറ്റം എന്ന സിനിമയിലൂടെ മമ്മൂട്ടിയെ നായക പദവിയിലേക്ക് ഉയർത്തിയതും വില്ലൻ വേഷങ്ങളിൽ നിന്ന് മോഹൻലാലിനെ പുറത്തു കൊണ്ടുവന്നതും ഞാനായിരുന്നു, അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിച്ച സംവിധായകനായിരുന്നു ഐ വി ശശിയും. പിന്നീട് ഇരുവരും തഴഞ്ഞെന്നും ശ്രീകുമാരൻ തമ്പി ആരോപിക്കുന്നു. മോഹൻലാലിന്റെ കാൾഷീറ്റിനായി ഐ വി ശശി 8 വർഷം കാത്തിരുന്നു, എന്നിട്ടും മോഹൻലാൽ അവസരം നൽകിയില്ല. നിർമ്മാതാവ് ലിബർട്ടി ബഷീർ ഇടപെട്ടാണ് ബൽറാം വേഴ്സസ് താരാദാസ് എന്ന ചിത്രത്തിന് മമ്മൂട്ടി സമ്മതം നൽകിയത്. എന്നാൽ മമ്മൂട്ടിയുടെ സഹിക്കവയ്യാത്ത പെരുമാറ്റം കാരണം ഐ വി ശശി പൊട്ടിക്കരഞ്ഞ ദിവസങ്ങൾ പോലും ചിത്രീകരണത്തിന് ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യം ലിബർട്ടി ബഷീർ തന്നെയാണ് തന്നോട് പറഞ്ഞത്. ശ്രീകുമാരൻ തമ്പി പറയുന്നു, നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന താരങ്ങൾ തന്നെ നമ്മളെ ചവിട്ടിത്താഴ്ത്തും. അതാണ് ഐ വി ശശിയുടേതുൾപ്പെടെയുള്ളവരുടെ അനുഭവം പറയുന്നത്. ഐ വി ശശി ഉണ്ടായിരുന്നുവെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലോ ഉണ്ടാകുമായിരുന്നില്ല. ഇനി ഒരിക്കൽ കൂടി മോഹൻലാൽ എനിക്ക് കാൾ ഷീറ്റ് തരുമെന്ന് കരുതുന്നില്ല. ഞാൻ അന്വേഷിച്ചു പോവുകയുമില്ല. കാരണം ഞാൻ വളർന്നത് എന്റെ കഥകളും കവിതകളും സംവിധാന ശൈലി കൊണ്ടുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.